കാട്ടിലൂടെ ഒന്ന് രാത്രി സഞ്ചരിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് അറിയാം. ആകെ ഇരുട്ടാണ്, രാത്രിയാണ്, കാടാണ്, പേടിയുണ്ട്. ഹായ്, ട്രാവൽ ആൻഡ് കോഫിയുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലുള്ള ചേലക്കര എന്ന് പറയുന്ന സ്ഥലത്ത്, അവിടെ നിന്ന് കാളിയ റോഡ് വഴി കുറച്ച് ഉള്ളിലേക്ക് പോകുമ്പോൾ പൂളക്കുണ്ട് വാട്ടർഫാൾസ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അപ്പോൾ ഇത് ചേലക്കരയിൽ നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്ററാണ് ഈ പറഞ്ഞ സ്ഥലത്തേക്കുള്ളത്. അപ്പോൾ വരണ വഴി കാണാൻ പറ്റുന്നൊരു അടിപൊളി ഒരു കാഴ്ച ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് എൻ്റെ പുറകിലൊരു കുന്ന് കാണാം. കുന്നല്ല, ഒരു മല. അതിൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം കൊണ്ടുണ്ടാവുന്നതാണ് ഈ പൂളക്കുണ്ട് വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. നമ്മളങ്ങനെ അവസാനം ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇതുവരെയാണ് ബൈക്ക് വരുള്ളൂ. റോട്ടിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് ഉള്ളിലേക്ക് ഒരു ഗട്ടർ റോഡ് കൂടെ വന്ന് അവസാനം ഇതൊരു ചെറിയൊരു ഇടവഴിയായി. അതിപ്പോൾ ഇതുവരെ ഇനി വരുള്ളൂ. ഇനി ഇവിടുന്ന് കുറച്ചും കൂടി അങ്ങോട്ട് നടന്ന് പോകാനുണ്ട്. ഇപ്പോൾ അതിൻ്റെ മേലേക്ക് കയറിപ്പോയോണ്ടിരിക്കുകയാണ്. നല്ല സൂപ്പർ ആംബിയൻസ് ആട്ടോ ഇവിടെ. ഇഷ്ടംപോലെ കിളികളുണ്ട്. അവരുടെ ഒരു ചിലക്കുന്ന ഒരു ശബ്ദമൊക്കെ കേട്ടിട്ട് എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്.
നമ്മൾ മുന്നേ വന്ന കാടിനെ അപേക്ഷിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇത് വേറൊരു ടൈപ്പ് സ്ഥലമാണ്. കാരണം ഇവിടെ അതിനൊക്കെ കുറച്ചും കൂടെ സൈലൻ്റാണ്, ഒരു കൂളാണ്, മൊത്തത്തിൽ നല്ല കൂളാണ്. ഒരു സമാധാന അന്തരീക്ഷം അവിടുത്തെ എല്ലായിടത്തും നമ്മൾ പോയിട്ടുള്ള എല്ലാ സ്ഥലത്തിനേക്കാൾ കൂടുതൽ ഇവിടെ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒരുപാട് തുറ്റായിട്ട് മരങ്ങളൊന്നും നിൽക്കുന്നില്ല. അത് കാരണം തന്നെ കാണാനും നല്ല ഒരു പ്രത്യേക ഭംഗിയുണ്ട് ഇവിടെ. അപ്പോൾ നല്ല സമാധാനപരമായ കാടിൻ്റെ അന്തരീക്ഷമൊക്കെ ആണെങ്കിലും ഇവിടെ മുഴുവൻ മരത്തിന് മുകളിൽ മുഴുവൻ ചുറ്റിലും കുരങ്ങന്മാരാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിലാണ് കുറച്ച് പേടി. ഒറ്റയ്ക്കൊക്കെ വരുമ്പോൾ പണി കിട്ടാൻ സാധ്യത ഉണ്ട്. നമ്മൾ ഓരോരോ സ്ഥലത്ത് പോകുമ്പോഴും അതിനൊക്കെ ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള ഓരോരോ സംഭവങ്ങൾ അവിടെ ഉണ്ടായിരിക്കും. മഴ വളരെ കുറവായതുകൊണ്ട് വെള്ളം കുറവുണ്ടാവാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. കാരണം ഇവിടുന്ന് ഒഴുകി വരുന്ന നീർച്ചാലിലൊക്കെ വളരെ വെള്ളം കുറവാണ്. കുറച്ച് ഒരു 1-2 മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. അതിൻ്റെ അടിയിൽ കുളിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് ഇവിടെ. അപ്പോൾ നമ്മളിത് ഏതാണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. പൂളക്കുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയെങ്കിലും നമ്മളെ ലേശം നിരാശപ്പെടുത്തിക്കൊണ്ട് വെള്ളം വളരെ കുറവാണ്. മഴ കുറഞ്ഞതുകൊണ്ടും നമ്മൾ വന്ന സമയം നവംബർ ആദ്യത്തിലായതുകൊണ്ടും കുറച്ച് വെള്ളം വളരെ കുറവാണ് ഇപ്പോൾ. അല്ലെങ്കിൽ ഈ 2-3 തട്ടുകളിലായിട്ട് നല്ല ഫോഴ്സിൽ വെള്ളച്ചാട്ടം കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ നമുക്ക് ഭാഗ്യമില്ല. നമ്മൾ ഇതിന് മുന്നേ എടുത്തിട്ടുള്ള വേറൊരു ഷോട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൽ കുറച്ചും കൂടിയും ബെറ്ററായിട്ട് കാണാൻ പറ്റും എന്താണ് ഇവിടുത്തെ കണ്ടീഷൻ എന്നുള്ളത്. അതൊന്ന് കണ്ടു നോക്കും. അപ്പം നമ്മൾ ഇവിടുന്ന് വേറൊരു വഴി കൂടെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു ലെയറിലേക്ക്, ആ ഒരു സ്റ്റെപ്പിലേക്ക് കയറാൻ പറ്റും. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കയറാൻ വേറെ മാർഗങ്ങളൊന്നുമില്ല, നോക്കിയിട്ട് ഒന്നും കാണാനില്ല. വേറെ വഴി വല്ലതുണ്ടോ നോക്കിയോട്ടെ. അപ്പോൾ ഇവിടുന്ന് ഒരു
ചെറിയൊരു വഴി കാണാനുണ്ട്. അതുവഴി കയറിയാൽ ടോപ്പ് വ്യൂ കാണാൻ പറ്റുമോ എന്നുള്ളത് നോക്കുകയാണ്. ഇതുവരെ പോയ വഴി പോലെയല്ല, അതിനേക്കാളും ദുർഘടമായ വഴികളാണ് ഇപ്പം കയറിക്കൊണ്ടിരിക്കുന്നത്. അയ്യോ, വെള്ളമില്ലയെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പൂളക്കുണ്ട് കംപ്ലീറ്റ് എക്സ്പ്ലോർ ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾ വെള്ളമുള്ള സമയത്ത് എന്തായാലും ഇവിടെ വരണം കേട്ടോ. ഇപ്പം കണ്ട പോലെ ഒരു വരണ്ട അന്തരീക്ഷമല്ല, നല്ല സൂപ്പറായിട്ടുള്ള വെള്ളച്ചാട്ടം ഇവിടെ കാണാം. ഈ സ്ഥലം ഞാൻ കൂടുതൽ സജസ്റ്റ് ചെയ്യണത് കപ്പിൾസിനാണ്. കപ്പിൾസിനൊക്കെ വരാൻ പറ്റിയിട്ടുള്ള ഒന്നൊന്നര സ്ഥലമാണ്. ചങ്ങാതി വരെ നമ്മൾ താഴെ കണ്ടിട്ടുള്ള സ്ഥലമൊന്നുമല്ല, അതിനേക്കാളും ടോപ്പ് വ്യൂ നമുക്കിത് ഇവിടെ കിടക്കുന്നുണ്ട്. കണ്ടാ, കുറച്ച് വെള്ളം കുറവുണ്ടെന്നുള്ളൂ, പക്ഷേ അപ്പോൾ ഇവിടെ മേലേക്ക് കയറാൻ വഴിയില്ലാതെ നമ്മൾ കുറേ കഷ്ടപ്പെട്ടു. പക്ഷെ അവസാനം ഇച്ചിരി കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും സൈഡിൽ കൂടെ, അത് ആളുകളൊക്കെ കയറുന്ന വഴിയാണ്, സൈഡിൽ കൂടെ നമ്മൾ കയറി. അതുകൊണ്ട് നല്ല സൂപ്പർ ഒരു വ്യൂ കൂടെ നമുക്ക് കാണാൻ പറ്റും. ഷവർ തുറന്നിട്ട പോലെയാണ് ഇപ്പോൾ വെള്ളം അങ്ങനെ വന്നിട്ടിരിക്കുന്നത്. കറക്റ്റ് ഒരു ഷവർ, ഒരു വലിയ ബിഗ് ഷവർ തുറന്നിട്ട പോലെയാണ് വെള്ളം വന്നിട്ടിരിക്കുന്നത്. വെള്ളം കൂടുതലുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഇപ്പോൾ ഏതാണ്ട് ഒരു 6 മണിയൊക്കെ കഴിഞ്ഞു. ലൈറ്റ് നന്നായിട്ട് പോയിട്ടുണ്ട്. ഓഹോ, ആരും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുളിച്ചു പോവും, അത്ര സൂപ്പറാ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ പൂളക്കുണ്ട് വെള്ളച്ചാട്ടത്തിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ. പൂളക്കുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. തിരിച്ചു പോകുമ്പോൾ കുറച്ച് ലേറ്റായി പോയി. ആകെ ഇരുട്ടാണ്, രാത്രിയാണ്, കാടാണ്, പേടിയുണ്ട്. കാട്ടിലൂടെ ഒന്ന് രാത്രി സഞ്ചരിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് അറിയാം.